ഞാൻ ഇന്നലെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സൈഫുദ്ദീൻ സഖാഫിയുടെ ഭാര്യയുടെ ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തു. എന്റെ കൂടെ സൈഫുദ്ദീൻ സഖാഫി ഉണ്ടായിരുന്നു. ഞാൻ സൈഫുദ്ദീൻ സഖാഫിയോട് വിഷയങ്ങളൊക്കെ ചോദിച്ചപ്പോ എന്റെ കണ്ണിലൂടെ കണ്ണുനീര് വന്നുപോയി. പാവപ്പെട്ട താഹിറ എന്ന് പറയുന്ന ആ സൈഫുദ്ദീൻ സഖാഫിയുടെ ഭാര്യ, ആ ഭാര്യ എന്തുകൊണ്ടും സ്വർഗത്തിലാണ്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി. ഈ സമയത്ത് പാമ്പ് കടിയേറ്റ് ആ സഹോദരി മരണപ്പെട്ടത് ഒരു ഭർത്താവിന്റെ ആത്മാർത്ഥമായ ദുആ കിട്ടാൻ വേണ്ടിയായിരിക്കും. ഭാര്യയെ കുറിച്ച് പറയുമ്പോ ആ ഭർത്താവിന്റെ കണ്ണിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നുണ്ട്. അതീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ നാവുകൊണ്ട്, കളവ് പറയാത്ത നാവുകൊണ്ട് അവിടുന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരാള് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ പൂർണ്ണമായ പൊരുത്തത്തിലായി ഒരു ഭാര്യ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ സഹോദരി സ്വർഗത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട സഖാഫിയുടെ പൂർണ്ണമായ പൊരുത്തത്തിലാണ് ആ ഭാര്യ മരണപ്പെട്ടത് എന്ന് ആ ഭർത്താവിന്റെ സംസാരങ്ങൾ കേൾക്കുമ്പോ, ആ സുഹൃത്തിന്റെ സംസാരങ്ങൾ കേൾക്കുമ്പോ ഞാൻ ഓർത്തുപോയി. ആ പ്രിയപ്പെട്ട സഖാഫിയോട് ഭാര്യ പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. കോവിഡിന്റെ സമയങ്ങളില് അതേ സാമ്പത്തികമായി ജോലിയില്ലാതെ വലിയ പ്രയാസങ്ങൾ നേരിട്ടപ്പോ ആ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവായ സഖാഫി പറഞ്ഞു, ഇനി ഈ പരിപാടിയൊക്കെ നിർത്തി വെള്ളവസ്ത്രവും അതേ തലയ്ക്കെട്ടുമൊക്കെ മാറ്റി എന്തെങ്കിലും ഒരു ബിസിനസ്സിന് വേണ്ടി ഇറങ്ങിയാലോ എന്ന് ചിന്തിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ആ ഭാര്യ തന്റെ റൂമിലേക്ക് ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയി. ഞാനും എന്റെ മക്കളും പട്ടിണി കിടക്കേണ്ടി വന്നാലും ഇല്ല ഇല്ല, ഒരിക്കലും നിങ്ങൾ ഈ തലയ്ക്ക് തയ്ച്ചു വെക്കരുത്, നിങ്ങൾ ഈ തലപ്പാ വഴിക്കരുത്, ഈ വെളുത്ത വസ്ത്രം നിങ്ങൾ അഴിക്കരുത്, എനിക്കതിഷ്ടമല്ലെന്ന് പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞ് ഒരു ഉസ്താദായ ഒരാളെ തന്നെ ഭർത്താവായി കിട്ടണമെന്ന് ജീവിതത്തിൽ ആഗ്രഹിച്ച വലിയ ഒരു പണ്ഡിതന്റെ മകളാണ് ആ പ്രിയപ്പെട്ട സഹോദരി എന്ന് മാത്രമല്ല, സഖാഫി പറഞ്ഞപ്പോ സഖാഫിയുടെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുകയാണ് എന്ന്. ഇന്ന് വരേക്കും ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും ഞാനും ഭാര്യയും തമ്മിൽ ഒരു അനിഷ്ടമായ ഒരു സംസാരങ്ങളോ ഒന്നുപോലും ഉണ്ടായിട്ടില്ല. വലിയ സ്നേഹമായിരുന്നു നമ്മൾ തമ്മിൽ. അത് മാത്രമല്ല, സഖാഫി പറഞ്ഞു വെച്ചു, അതേ എന്റെ പ്രിയപ്പെട്ട മക്കള്, ആ മക്കള് ഒരു മ്യൂസിക് ഗാനം കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും ഒരു മ്യൂസിക് ഗാനം പോലും എന്റെ മക്കള് കേൾക്കാത്ത രൂപത്തിലാണ് എന്റെ മക്കളെ എന്റെ ഭാര്യ താഹിറ വളർത്തിയത് എന്ന് ആ സഖാഫി പറയുമ്പോ, ഇനിയും എന്റെ മക്കൾ അങ്ങനെ തന്നെ ആകാൻ വേണ്ടി ദ്വാരിക്കണം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതേ ആ സമയങ്ങളിലും കുട്ടികൾ മൊബൈൽ ഫോൺ ആവശ്യപ്പെടുമ്പോ ബഹുമാനപ്പെട്ട ഫാറൂഖിനെ ഐമി ഉസ്താദിന്റെയോ അല്ലെങ്കിൽ മറ്റു മധു ഗീതങ്ങളോ വെച്ചു കൊടുക്കും, ഇത് കേട്ടാ മതി മക്കളെ, നിങ്ങൾ മ്യൂസിക് ഗാനം കേൾക്കണ്ട എന്ന് പറഞ്ഞ് ആ മക്കളെ ഉപദേശിച്ച ഉമ്മ എല്ലാ സഹോദരിമാർക്കും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തിനും കുടുംബിനിക്കും ആ പ്രിയപ്പെട്ട സഹോദരിയിൽ വലിയ പാഠങ്ങളുണ്ട്. അതേ സ്വന്തം മക്കള്, ആ മക്കളെ അനാവശ്യങ്ങൾ കേട്ട് വളരരുത് എന്ന് ആ പ്രിയപ്പെട്ട സഹോദരി നന്നായി ആഗ്രഹിച്ചു. ഒരു ശഹീദത്തിന്റെ ഒരു കൂലിയാണ് ആ സഹോദരിക്കുള്ളത്. കാരണം ആ സഹോദരിയുടെ മരണം അതേ ഒരു പാമ്പ് കടിയേറ്റുള്ള മരണമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കൂലി. നാളെ ഒരുപക്ഷേ ഇൻഷാല്ലാ വെള്ളിയാഴ്ച അറഫയിൽ സഖാഫി സംഗമിക്കുമ്പോ ആ സഖാഫിയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള നിയ്യത്ത് തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയുള്ള ദുആയായിരിക്കും. ഒരു സംശയവുമില്ല, ആ ഭാര്യയ്ക്ക് അതേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അറഫയിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും ഒരു ഭർത്താവിന്റെ ഏറ്റവും വലിയ ദുആക്ക് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ആ സഹോദരിയെ അള്ളാഹു നേരത്തെ കൊണ്ടുപോയത്. ഞാനിതെല്ലാം ഇവിടെ പറയുന്നത് റബ്ബിന്റെ തീരുമാനം വന്നാൽ നമ്മൾ എല്ലാവരും മരണപ്പെട്ടു പോയേണ്ടവരാണ്. ഒരുപക്ഷെ അതിനൊരു പാമ്പായിരിക്കും കാരണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാം. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കണം. ആ പാമ്പ് കടിയേറ്റിട്ട് മരണത്തെ മുന്നിൽ കണ്ടപ്പോ ആ സഹോദരി ഭർത്താവിന്റെ ഉമ്മയോട് പറഞ്ഞത്ര, ഉമ്മ ഞാൻ യാത്ര പോവുകയാണ്, എനിക്കെല്ലാം പൊരുത്തപ്പെട്ടു തരണമെന്ന്. സുബ്ഹാനല്ലാഹ്, ഇടക്കിടക്ക് ആ സഹോദരി മദനീയത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അതേ പൂർണ്ണമായി പങ്കെടുക്കാൻ കഴിയും.
അറിയാറില്ല. അഞ്ചു മക്കളാണ്, ചെറിയ നാലര വയസ്സമുള്ള പ്രായമുള്ള പൊന്നുമോളടക്കം, ആ വില കൂടി പ്രായം മാറാത്ത പൊന്നുമോളടക്കമുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും പങ്കെടുക്കാൻ കഴിയാറില്ല. അതേസമയത്ത് ആ സഹോദരിയുടെ ഉമ്മയും കുടുംബവുമെല്ലാം എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്നവരാണ്. അല്ലാഹുവേ, ആ സഹോദരിക്കും കുടുംബത്തെ, ആ സഹോദരിക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. എല്ലാ ദോഷവും നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. എല്ലാ ക്ഷമയും നീ പ്രദാനം ചെയ്യണേ അല്ലാ. സഖാഫിക്കും നീ വലിയ ക്ഷമ കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ, സഖാഫിയുടെ വീട്ടിൽ ഒരു മദനീയ മജ്‌ലിസ് നമുക്ക് നടത്തണം. ആ സഹോദരിയുടെ പേരിൽ പ്രത്യേകമായ ഒരു മജ്‌ലിസ് നമുക്ക് സംഘടിപ്പിക്കണം ഇൻഷാ അല്ലാ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. പാമ്പുകടിയേറ്റ് മരണപ്പെട്ടു പോയ താഹിറ എന്ന് പറയുന്ന ആ സഹോദരിയുടെ ഖബറ് അല്ലാഹുവേ നീ വലിയ നല്ല ശുദ്ധമായ ഖബറാക്കണേ റഹ്മാനെ. വലിയ വലിയ താഹിരീങ്ങളിൽ നീ ആ സഹോദരിയെ പെടുത്തണേ റഹ്മാനെ. എല്ലാ ദോഷങ്ങളും നീ കഴുകി വൃത്തിയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ അവരുടെ മക്കൾക്ക് ആ ഉമ്മ ജീവിച്ചിരുന്നതിനേക്കാളും വലിയ ഉന്നതമായ മേഖലകളിലേക്ക് കയറി ചെല്ലാൻ ആ ഉമ്മ മക്കളെ എത്രമാത്രം സൂക്ഷ്മതയോടെയാണോ വളർത്തിയത്. ഒരു അനാവശ്യമായ മ്യൂസിക്കിന്റെ ഗാനവും എന്റെ മക്കള് കേൾക്കരുത് എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് ശ്രദ്ധയോടുകൂടെ മക്കളെ വളർത്തിയ ആ മക്കള് അല്ലാഹുവേ ഇനിയും അതുപോലെ നല്ലതായ രൂപത്തിൽ ആ മക്കളെ നീ വളർത്തണേ റഹ്മാനെ. എല്ലാ മദനീയം കുടുംബത്തിലെ മറ്റു സഹോദരിമാർക്കും പാഠമാണ് ആ സഹോദരി. മൊബൈലുക്ക് കുട്ടികളുടെ കയ്യിൽ യഥേഷ്ടം കൊടുത്ത് അവർക്ക് സിനിമയും സീരിയലും അവർക്ക് വൃത്തികേടുകളും കാണാൻ വേണ്ടി സമ്മതം കൊടുക്കുന്ന ഉമ്മമാരെ, നിങ്ങൾക്ക് ആ സഹോദരി പാഠമാണ് കേട്ടോ. ആ സഹോദരി പാഠമാണ് കേട്ടോ. ആ സഹോദരി പാഠമാണ് കേട്ടോ. നല്ല ശ്രദ്ധ വേണം. ചെറിയ പ്രായത്തിൽ തന്നെ എന്റെ മക്കൾ അങ്ങനെ ഒന്നും കേൾക്കരുത് എന്ന് ആശിക്കണം ഉമ്മമാര്. അതിൽ നിന്ന് ചെറിയ പ്രായത്തിൽ തന്നെ മക്കളെ മാറ്റി നിർത്തി ആ മക്കളിലേക്ക് നല്ല മദഹ് ഗാനങ്ങൾ, മുത്തുനബിയുടെ ഗീതങ്ങൾ, മുത്തുനബിയുടെ മദഹുകൾ, വിശുദ്ധ ഖുർആൻ, മഹാന്മാരുടെ പ്രഭാഷണങ്ങൾ, വാദുകൾ മറ്റും കേൾപ്പിക്കാൻ നിങ്ങൾ ആവേശം കാണിക്കണം. അതിന് സമയം കണ്ടെത്തണം. അതിനുവേണ്ടി അധ്വാനിക്കണം. അല്ലാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക്ക യാ അർഹമർ റാഹിമീൻ.